ഒരു നന്മ ഒരാൾ വിചാരിച്ചാൽ കൂലിട്ടും ചെയ്താൽ പത്ത് കൂലി വേറെ കിട്ടും. ഒരു നന്മ ഒരാൾ വിചാരിച്ചിട്ട് ചെയ്തില്ല എന്നാൽ എഴുതിയ കൂലി വെട്ടൂല. അങ്ങനെയല്ലോ പഠിത്തമല്ല അജിന് പോകണം തീരുമാനിച്ചു നമ്മൾ, അപ്പൊ നമുക്ക് ഒരു അജിന്റെ കൂലി എഴുതി. പോയില്ലാന്ന് കരുതിയിട്ട് ആ എഴുതിയ കൂലി വെട്ടൂല, പോയാല് പത്ത് ഹജ്ജിന്റെ കൂലി ഏറെ എഴുതും മാത്രം. ഒരു തിന്മ ഒരാള് വിചാരിച്ചാൽ ശിക്ഷയില്ല, ചെയ്താലേ ശിക്ഷയുള്ളൂ, ഒരു ശിക്ഷയും ഉള്ളൂ. നന്മക്ക് പത്ത് കൂലിയുണ്ട്, എഴുപത് കൂലിയുണ്ട്, എഴുപതിനായിരം കൂലി കിട്ടണുണ്ട്, ഇങ്ങനെ ഒരുപാട് കൂലി കിട്ടണുണ്ട്. ഒറ്റ കൂലി ഒന്നിനും പറയണില്ല, ഒക്കെ 20, 25, 70 അങ്ങനെയൊക്കെയാണ് പറയണത്. ഒരാള് ഫർള് നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ 24 ഇരട്ടി കൂലി കിട്ടും. ഫർള് നിസ്കാരം ഒരാള് തലമറച്ച് നിസ്കരിച്ചാൽ 25 നിസ്കാരത്തിന്റെ കൂലി ഏറെ കിട്ടും. ഒരു ചെലവില്ല, പള്ളിക്കത്തെ ഹൗദിന്റെ അവിടുന്ന് ഒതുണ്ടാക്കി കയറിനോടത്തുള്ള തൂണിന്റെ ചോട്ടില് പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയിലുണ്ടാവും തൊപ്പി, അതൊന്നെടുത്ത് തലയിലിട്ടാ മതി, 25 നിസ്കാരത്തിന്റെ കൂലിയായി. അത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരാണെങ്കിൽ 70 ജുമയുടെ കൂലി ഏറെ കിട്ടും. ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഒരു ചെലവില്ല, തൊപ്പി കൊണ്ടോണ്ട പള്ളിക്കണ്ട് ആ കൊട്ട എടുത്തുങ്ങാണ്ട് ഒന്ന് തലയെ കൗത്തിയാല് 70 ജുമാന്റെ കൂലിയായി വെള്ളിയാഴ്ച. ഒരു ചെലവില്ല, നമ്മൾ ചെയ്യൂല എന്താ കേട്ട, അല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും തീരെ ശ്രദ്ധ അല്ലല്ലോ. എല്ലാരും ഓരോ തൊപ്പി വാങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുളിച്ച് എണ്ണ തേച്ച് വാർന്നിട്ട് തൊപ്പി വെച്ച് അതിന്റെ മേലെ തലയകെട്ടലായിരുന്നു പതിവ്. എന്നാൽ അപൂർവമായ ചില സന്ദർഭങ്ങളിൽ തൊപ്പി മാത്രവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൊപ്പെങ്കിലും എല്ലാവർക്കും വേണം. ഒന്ന് തീരല്ലാത്തവര് ഓരോന്ന് വാങ്ങണം, ഒന്നുള്ളവര് രണ്ടെണ്ണം കൂടി വാങ്ങിയിട്ട് മൂന്നെണ്ണം ആക്കണം. മൂന്ന് തൊപ്പി എന്തിനാ, നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു എന്നുണ്ട്. കെട്ടിന്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്ന് ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികള് മൂന്ന്, അത് മൂന്ന് സൈസിൽ ഉള്ളതായി പറയുന്നു. നമുക്കുള്ള വേഷവിധാനമില്ലേ, വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ. അതുകൊണ്ട് എല്ലാവർക്കും ഓരോ തൊപ്പി നിർബന്ധമായും വേണം, ഒന്നുള്ളവര് മൂന്നെണ്ണം ആക്കണം. മൂന്നെണ്ണം മൂന്ന് സൈസിലാവണം, കാരണം നബി തങ്ങൾക്ക് മൂന്ന് തൊപ്പി ഉണ്ടായിരുന്നു, മൂന്നും മൂന്ന് സൈസിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ ഒക്കെ പറഞ്ഞ അതേമാതിരി തന്നെ ചെയ്യാം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു റസൂലിനെ എങ്ങനെയായിരുന്നു, അങ്ങനെ തന്നെ. അതെന്തിനാ അപ്പൊ ഒന്ന് പോരെന്ന് ചോദിച്ചാൽ, അത് നബിക്ക് മൂന്നെണ്ണം ഉണ്ട്, അതുകൊണ്ട് മൂന്നെണ്ണം, അത് മൂന്ന് സൈസാണ്, അതുകൊണ്ട് മൂന്ന് സൈസ്. അങ്ങനെ തന്നെ ചെയ്യണം. കാരണം എന്താ, ഇതിനൊക്കെ ഒരുപാട് കൂലികളുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്കും ഹജ്ജിനും പോകുന്ന ആൾക്കാരെ ആ ഖാർ സൗറിന്റെ താഴെ ഇങ്ങനെ ചെന്നിട്ട് മേലക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറയും, അതോ കാണുന്നതാണ് ഖാർ സൗറ്, വെളുത്ത അടയാളം ഇങ്ങനെ കാണുന്നില്ലേ, അതിൽ കൂടിയാണ് നബി തങ്ങൾ ഇങ്ങനെ കയറി പോയിരുന്നത്. അതൊക്കെ മനുഷ്യന്മാർ പോണ തന്നെയാണ്, അങ്ങോട്ട് പോണേനും കയറണേനും വലിയൊരു ഫദീലത്തൊന്നുമില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് ദ്വാരക്കാരെയും തായന്നിട്ട് സംഗതി ഫദീലത്തില്ലാത്തോണ്ടൊന്നല്ല, തണ്ടല് വരങ്ങാത്തത് കൊണ്ടാണ്. അള്ളാഹിന്റെ റസൂല് കയറിയോടത്തേക്ക് കയറണേന് ഫദീലത്തൊക്കെ ഉണ്ട്. സംഗതി ഊരോണ്ട് വയ്യ, ബംഗാളികള് സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അങ്ങട്ട്, എന്നാലും പോലും നമ്മളെ കൊണ്ട് കയറാൻ പറ്റൂല. അപ്പൊ പിന്നെ ഇവിടെ നിന്ന് തുരന്നാ മതി എന്ന് പറഞ്ഞാണ്ട് ദ്വാരക്കാണ്. നബി തങ്ങൾ ചെയ്തതിനൊക്കെ ഫദീലത്തുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊക്കെ അതേമാതിരി തന്നെ ചെയ്യുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു. രാത്രി ഭാര്യയോടൊപ്പം കടന്നുറങ്ങുമ്പോൾ ധരിക്കാൻ വേണ്ടി ഒരു നല്ല വസ്ത്രമുണ്ടായിരുന്നു എന്ന് ഇമാം തുർമദി റളിയല്ലാഹു അൻഹു തന്റെ ശമായിലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കീറിയത് കടക്കുമ്പോൾ എടുക്കും, അങ്ങനെയല്ല, കടക്കുമ്പോൾ ഒരു നല്ല തുണിങ്ങുപ്പായും. രണ്ട് നിലക്കത് വേണം. ഒന്ന്, ഉറക്കം എന്നത് ചെറിയ മരണമാണ്, മരിക്കുമ്പോൾ നല്ല വസ്ത്രത്തിലായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റാൽ ആ തുണി എടുക്കാൻ പാടില്ല. അതിഞ്ഞി പിന്നെ കടന്നുറങ്ങുമ്പോൾ എടുക്കണേ കുഴപ്പമില്ല, രാത്രി എടുത്ത വസ്ത്രം രാവിലെ എടുക്കരുത്, അത് വേറെ ഒന്ന് എടുക്കണം.
കാരണം അത് മരിക്കുമ്പോൾ ധരിച്ച വസ്ത്രമാണ്. ഒരു ചെറിയ മരണമാണ് യഥാർത്ഥത്തിൽ ഉറക്കം എന്ന് പറയുന്നത്. അവ കടക്കുമ്പെടുക്കാനായിട്ട് നല്ല വസ്ത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങ് അങ്ങനെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വേണം. പെണ്ണുങ്ങൾക്കും വേണം നല്ലത്. ഇതിപ്പോ പിന്നെ കുട്ടികളൊന്നും ഉള്ളടത്ത് പറയാൻ പറ്റില്ല, എന്നാലും വേറെ അടുത്ത് പറയാനുള്ള കിട്ടൂല്ലോ. ഈ ആണുങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിലും അതേമാതിരി പിന്നെ എയർപോർട്ടിലും അവിടെയും ഇവിടെ ഒക്കെ ഇങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ കുറേ പെണ്ണുങ്ങളൊക്കെ കാണാം, ഈ ചന്തയൊക്കെ ലാമിനേറ്റ് ചെയ്ത് ചേച്ചി കുറേ സാധനങ്ങൾ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഭാര്യൻ്റെ പെരയിലുണ്ടല്ലോ എന്ന് കരുതിയിട്ട് വരുമ്പോൾ ഈ കീറിയ മാക്സിയേറ്റ് വന്നാൽ എങ്ങനെയൊക്കെ അതിൻ്റെ കോലം. അതുകൊണ്ട് നല്ല തുണിയും കുപ്പായും കിടക്കാൻ പോകുമ്പോൾ എടുക്കണം. അവിടെയാണ് ഈ ലാമിനേഷനൊക്കെ വേണ്ടത്, പക്ഷെ അവിടെ അതൊന്നും ചെയ്യൂല. ലാമിനേഷനൊക്കെ പുറത്തിറങ്ങുമ്പോൾ മറ്റേ ഇങ്ങനെ തള വളർന്നുങ്ങാണ്ട്. അപ്പൊ ഈ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലം അവിടെയാണ്. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാല്, ഉറങ്ങുമ്പോൾ നല്ല തുണിയും കുപ്പായം എടുക്കണം എന്ന് പറഞ്ഞതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. എല്ലോ വിഷയത്തിലും നമ്മൾ നബി തങ്ങളെ മാതൃകയാക്കണം. നിങ്ങൾക്കറിയോ 55 വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും വീടിന്റെ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ പുറത്തിങ്ങനെ ഇരുന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. നിലവിലുള്ളൊരു സാമൂഹ്യമായ അവസ്ഥ എന്താണെന്ന് അറിയങ്ങള്, കുട്ടികളൊക്കെ കുറച്ചിങ്ങനെ വലുതായി, മൂത്തവും കുവൈത്തിലാണ് രണ്ടാമത്തവും ഖത്തറിലാണ്, അത്യാവശ്യ വരുമാനമൊക്കെയാണ് കിട്ടി തുടങ്ങിയാൽ ഉമ്മിയും കുട്ടികളും കൂടി ഒന്നായിട്ട് വാപ്പാനൊരൊറ്റ ചവിട്ടം ചവിട്ടും. വാപ്പാക്ക് പിന്നെ ആകെ രണ്ട് ജോലിയേ ഉള്ളൂ, രാവിലെ മാർക്കറ്റ് പോയിട്ട് മീൻ കൊണ്ടുവന്ന് തരിക, വൈകുന്നേരം ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിയിൽ പോവുക, വേറൊരു പണിയില്ല, വേറെ ഒന്നിനും വാപ്പാനെ പറ്റൂല എന്ന പോലെ. അതായത് നമ്മളെ നാട്ടിലുള്ള ഓരോ അവസ്ഥകളാണ്. വാപ്പ എന്നും വാപ്പയായിരിക്കണം, ഉമ്മ എന്നും ഉമ്മയായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ആയത് വിഷയങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയില്ല, യാതൊരു ശ്രദ്ധയും നമുക്കില്ലാതാണ്. അപ്പൊ ഞാൻ ചോദിച്ചത്, 55 വയസ്സായ ഏതെങ്കിലും ഒരു ഭാര്യയും ഒരു ഭർത്താവും സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണുക എന്നുള്ളത് അപൂർവമാണ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്, ആയിഷ ബീവി പറയാണ്, നബി തങ്ങള് രാവിലെ പാല് കറക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ പോയിട്ട് പാലിറക്കും. അപ്പൊ നബി തങ്ങൾ പാലിറക്കുമ്പോൾ ആയിഷ ബീവി കട്ടൻ ചായ ഉണ്ടാക്കിക്കാരെന്നാ നമുക്ക് തോന്നുന്നത്. അങ്ങനല്ല, അന്ന് കട്ടൻ ചായ ഉണ്ടാക്കുന്ന പരിപാടി ഒന്നുമില്ല, ആയിഷ ബീവി വെറുതെ ഇരിക്കുന്നെ. നബി തങ്ങൾ പാലിറക്കും, പാല് കറന്നിട്ട് ആ പാത്രയേറ്റ് വന്നിട്ട് എനിക്ക് തന്നിട്ട് പറയും, യാ ആയിഷു ആയിഷ ഇഷ്റബി കുടിക്ക് എന്ന് പറയും. അങ്ങനെ ഞാൻ ആ പാല് ഇങ്ങനെ കുടിക്കുമ്പോ നബി തങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും. 63 വർത്താന ഞാനീ പറഞ്ഞത്, 63 വയസ്സിലെ വർത്താനാണ് ഞാനീ പറഞ്ഞത്. ഞാനിങ്ങനെ പാല് കുടിക്കുന്നത് നബി തങ്ങൾ നോക്കി നിൽക്കും. പാല് കുടി കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഗ്ലാസ് കൊടുത്താലേ നബി തങ്ങൾ അത് വീണ്ടും ഇങ്ങോട്ടന്നെ തന്നിട്ട് പറയും, ആയിഷ ഇശ്രബീ, ആയിഷ കുടിക്കേറി, ഞാൻ വീണ്ടും കുടിക്കും. അപ്പോഴും നബി തങ്ങൾ നോക്കി നിൽക്കും, വീണ്ടും കൊടുക്കും, മൂന്നാമതും തരും, ഞാൻ മൂന്നാമതും കുടിക്കും. 3 ഞാൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ എന്റെ അടുത്തുനിന്ന് ഗ്ലാസ് വാങ്ങിയിട്ട് പാത്രം വാങ്ങിയിട്ട് നബി തങ്ങൾ ആ പാത്രം ഒന്നിങ്ങനെ എടുത്തിരിക്കും, ഒന്നിങ്ങനെ എടുത്തിരിക്കും. തിരിച്ചിട്ട് എന്റെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ ചുണ്ട് തട്ടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിക്കുമായിരുന്നു. നമ്മളും ചുറ്റിച്ചൊക്കെ ചെയ്യും, പക്ഷെ ചുണ്ട് എവിടെ തട്ടിയെന്ന് അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേക്കാറ്. ഇതാണ് വ്യത്യാസം, ഇതാണ് വ്യത്യാസം എന്ന് പറഞ്ഞത്. പേരക്കുട്ടികൾ കണ്ടാ എന്താ തോന്നാ, കണ്ടില്ലെങ്കിൽ ഓൽക്ക് എന്താ തോന്നുക, അല്ല കണ്ടാ എന്താ തോന്നുക. ഏത് പേരക്കുട്ടിക്കാ അറിയാത്തത് വല്യമ്മാനെ വല്യപ്പ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ്? എല്ലാ പേരക്കുട്ടിക്കും അതറിയാം, വല്യമ്മാനെ വല്യപ്പ നിക്കാഹിച്ചു കൊണ്ടുവന്നതാണ്. അന്നത്തെ കാരണന്മാരൊക്കെ കൂടിയുന്നു, എല്ലാരും അറിഞ്ഞ പരിപാടിയാണ്, മഹറൊക്കെ ഉണ്ടായിരുന്നു, വല്യമ്മയും ഒരു കാലത്ത് പുതുമണവാട്ടി ആയിരുന്നു എന്നൊക്കെ പേരക്കുട്ടിക്ക് അറിയാലോ. ഇനിയിപ്പൊ എന്താ പോലും ഒരുമിച്ചൊരു കട്ടിലുമ്പോ കടന്നുതുടങ്ങിയാ വരാനുള്ളത്? ഒന്നുമില്ല. എന്നിട്ട് 31 വേറെ സ്ഥലത്തും 30 വേറെ സ്ഥലത്തും മരിക്കോളം ഒരുമിച്ച് കിടക്കണം. ആയിഷ ബി റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഇങ്ങനെ ഇരിക്കണം. അപ്പോ നബി തങ്ങൾ വന്നിട്ട് മടിയിൽ ഇങ്ങനെ കടന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറെ സമയം ഇങ്ങനെ ഇരുന്നപ്പോ നബി തങ്ങൾ ഉറങ്ങിപ്പോയി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സമയത്ത് കരഞ്ഞു, കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റ് വീണ്. നബി തങ്ങളുടെ പൂമുഖത്ത് വീണപ്പോ ആയിഷ നബി തങ്ങൾ ഞെട്ടി ഉണർന്നു. മാലക്കിയ ആയിഷു, ആയിഷ നിനക്കെന്തു പറ്റി എന്ന് ചോദിച്ചു. എന്തേ പറ്റിയെന്ന് ചോദിച്ചു. ഞാന് പെട്ടെന്ന് ഉറങ്ങിപ്പോയത് കൊണ്ട് നിനക്ക് വിഷമായോ? നീ കുറെ സംസാരിക്കണമെന്ന് കരുതിയതായിരുന്നോ? എന്തേ സംഭവിച്ചു? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ,
എനിക്കിവിടെ മടിയിൽ തലവെച്ച് കിടക്കാൻ നിങ്ങളെ കിട്ടി നബിയേ. നാളെ മഹ്ശറയിൽ സ്വർഗത്തിലെ കോടാനക്കോടി മനുഷ്യന്മാരുള്ള സ്ഥലത്ത് ഇതുപോലെ എനിക്ക് മടിയിൽ തലവെച്ചുറങ്ങാൻ നിങ്ങളെ കിട്ടുമോ നബിയേ എന്നാലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം അടക്കാൻ കഴിയുന്നില്ല റസൂലേ എന്ന് സയ്യിദത്തുന ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു രംഗമുണ്ട്, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ ഒരു രംഗമുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ എന്റെ വീട്ടിൽ എന്റെ റൂമിൽ എന്റെ മടിയിൽ തലവെച്ച് വഫാത്താവുകയാണ്. നബി തങ്ങളുടെ മരണത്തിന്റെ വേദനയാണെന്ന് മനസ്സിലായപ്പോ അറാഖിന്റെ കമ്പെടുത്ത് നബി തങ്ങൾക്ക് മിസ്വാക്ക് ചെയ്തു കൊടുക്കാൻ ഞാൻ ഒരുങ്ങി. മിസ്വാക്കിന്റെ തല ചപ്പിയിരുന്നില്ല, സോഫ്റ്റ് ആയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വായയിൽ വെച്ച് അതിന്റെ തലഭാഗം കടിച്ചിട്ട് അതുകൊണ്ട് നബി തങ്ങൾക്ക് ഇങ്ങനെ പല്ലുതേച്ചു കൊടുത്തു. അല്ലാഹുവിന്റെ റസൂല് വഫാത്താകുമ്പോ എന്റെ ഉമിനീര് നബി തങ്ങളുടെ വായിലായിരുന്നു എന്നതാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന രംഗമെന്ന് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. വളരെ പ്രധാനപ്പെട്ട കാര്യം, ബഹുമാനപ്പെട്ട ഖദീജ ബി റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. അള്ളാഹു അവരുടെ കൂടെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഖദീജ ബി ഭയങ്കര ഒരു സംഭവമാണ്. നബി തങ്ങൾക്ക് ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം. ഖദീജ ബി ഒന്ന് പോയി നോക്കിയിട്ട് സ്ഥലം ഉറപ്പിച്ചു. നമുക്ക് പെണ്ണുങ്ങളുടെ ഒരു വിഷയത്തിൽ അഭിപ്രായം ചോദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ മടിയാണ്. അതുകൊണ്ടൊന്നും പെണ്ണുങ്ങൾ അപ്പോഴാവൊന്നുമില്ല അഭിപ്രായം ചോദിച്ചു എന്ന് എഴുതിയിട്ട്. ഭാര്യയുടെ അഭിപ്രായം ചോദിക്കൊക്കെ വേണം ഒരു വിഷയം ചെയ്യുന്ന സമയത്ത്. ഒന്നുമില്ലെങ്കിൽ അവരുടെ ദ്വാങ്കിൽ നമുക്ക് ഉണ്ടാവുമല്ലോ. ഒരു വിഷയത്തിൽ ഒരാളോട് അഭിപ്രായം ചോദിച്ചു എന്ന് എഴുതിയിട്ട് മോശമാവൊന്നുമില്ല. അതൊക്കെ നമ്മൾ വെറുതെ ധാരണകളാണ്. അതുകൊണ്ട് ഉമ്മാനോട് അഭിപ്രായം ചോദിക്കുക, വാപ്പാനോട് അഭിപ്രായം ചോദിക്കുക, ഭാര്യയുടെ അഭിപ്രായം ചോദിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണം. അത് പള്ളി ഉണ്ടാക്കുകയാണെങ്കിലും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിപ്രായം ചോദിച്ചു. ഖദീജ ബി റളിയല്ലാഹു പോയി നോക്കിയിട്ട് സ്ഥലം നിശ്ചയിച്ചു, ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ നബി തങ്ങൾ പോവുകയാണ്. രണ്ടു വർഷമാണ് പോയത്. ആദ്യത്തെ വർഷം പോവുകയാണ്. പോയപ്പോ ഗോതമ്പ് മാവ്, പച്ചവെള്ളം, കാരക്ക, ഉപ്പ് നാല് സാധനങ്ങളാണ് അള്ളാഹുവിനെ കൊണ്ടേ കൊടുത്തിട്ട് മടങ്ങി വരും. ഇത് കണ്ടപ്പോഴാണ് ഉസാമത്ത് ബിൻ സെയ്ദ് ചോദിച്ചത്, വല്യമ്മ ഞാൻ കൊണ്ടേ കൊടുത്താ പോരെ എന്ന് ചോദിച്ചപ്പോ സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വേണ്ട മോനെ, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ. കുറച്ചാലൊക്കെ തിരക്കുണ്ടാവില്ല, ഒരു 10-40 വയസ്സ് 45 വയസ്സൊക്കെ ആയി, കുട്ടികളൊക്കെ വലുതായാല് മക്കളെ വാപ്പ വന്നിട്ടുണ്ട് ചോറ് വിളമ്പി കൊടുത്താളീന്ന് കുട്ടികളോട് പറയലാണ് സാധാരണ പതിവ്. അവര് ഖദീജ ബീവിനെ ശരിക്കൊന്ന് പഠിക്കണം. സൗകര്യം ഇല്ലാത്തോണ്ടല്ല, എന്റെ ഭർത്താവിന് ഞാൻ തന്നെ ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് 55-ാമത്തെ വയസ്സിൽ 9.5 കിലോമീറ്റർ നടന്ന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്ന ആളാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ കഴിഞ്ഞ് നമുക്ക് കുറേ പാഠം പഠിക്കാനുണ്ട്. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ കുറേ പാഠം, നാല് സ്ത്രീകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹസ്ബുക മിൻ നിസാഇൽ ആലമീൻ, പ്രപഞ്ചത്തിലെ സ്ത്രീകളിൽ നിന്ന് നാല് പെണ്ണുങ്ങളെ നിങ്ങൾ പഠിക്കണം. അതിലൊരു പെണ്ണാണ് ഖദീജത്തു ബിന്തു ഹുവൈലിദ് റളിയല്ലാഹു അൻഹ, ഹുവൈലിദിന്റെ മകളായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. ഒരു കുടുംബിനി എന്ന നിലയിൽ ഏറ്റവും നന്നായി പഠിക്കപ്പെടേണ്ട വ്യക്തിയാണ് സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കുടുംബജീവിതം പഠിക്കണം. അങ്ങനെ അതിനനുസരിച്ച് പോകാൻ നമുക്ക് സാധിക്കണം. അതാണ് ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ധാരണകളാണ് പലപ്പോഴും നമ്മളെ നേരാക്കും കേടുവരുത്തും ചെയ്യാം. ഇത് എന്തിന് എന്ന് തീരുമാനിക്കപ്പെടാത്തതാണ് പ്രശ്നം. കുടുംബജീവിതം എന്തിന്? കുടുംബജീവിതം യഥാർത്ഥത്തിൽ സ്വർഗം എളുപ്പമാകാനാണ് എന്ന് മനസ്സിലാക്കിയാൽ എല്ലാ പ്രശ്നവും തീർന്നു. എല്ലാ പ്രശ്നവും തീർന്നു. ഒരുപാട് വിവാഹങ്ങളെയും ഒരുപാട് വൈവാഹിക ജീവിതങ്ങളെയും ചരിത്രം പരിശോധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഗൗസുല്ല ആദം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മാതാപിതാക്കൾ അബൂ സാലിഹും ഫാത്തിമയും ചരിത്രം പരിചയപ്പെടുന്ന ഒരു വാപ്പിയമ്മയാണ്. നിങ്ങൾക്ക് അറിയുന്ന കഥ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അത്തിപ്പഴം തിന്നത് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി പുഴക്കരയിലൂടെ പോയി അത്തിപ്പഴം പൊരുത്തപ്പെട്ട് കിട്ടാൻ വേണ്ടി ദിവസങ്ങളോളം അവിടെ ജോലി ചെയ്ത, വർഷങ്ങളോളം ജോലി ചെയ്ത അബൂ സാലിഹ് ഗൗസുല്ലാദമിന്റെ വാപ്പിയമ്മി. ഷെയ്ഖ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മാനെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലെ കണ്ണ് കാണാത്ത ആളായിരുന്നു എന്നാണ്. ഉമ്മ ദുആ ചെയ്ത് അവസാനം മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു കണ്ണിന് കാഴ്ച കിട്ടിയതാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട്. സൂഫി ലോകത്ത് വലിയ ചർച്ചാ വിഷയമായ ഒരാളാണ് അബ്ദുല്ലാഹിബിൻ മുബാറക് എന്ന പേരായ ആള്. വലിയ ചർച്ചയാണ് അബ്ദുല്ലാഹിബിൻ മുബാറക്. അബ്ദുല്ലാഹിബിൻ മുബാറക് പിന്നെ പ്രമുഖനായ ഒരുപാട് സൂഫിയാക്കളുടെ ഗുരുനാഥനാണ്. ഖൗസുൽ ആദമിന്റെ കുഞ്ഞത്തുൾപ്പെടെയുള്ള കിതാബുകളിലൊക്കെ അബ്ദുല്ലാഹിബിൻ മുബാറക്കിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ വാചകങ്ങളും സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനവറുകളുടെ ചരിത്രം എന്ന് പറഞ്ഞത് നൂഹ് ബിൻ മറിയം എന്ന പേരായ ഒരാളുണ്ടായിരുന്നു. നൂഹ് ബിൻ മറിയം എന്ന് പറഞ്ഞിട്ട് വലിയൊരു പൈസക്കാരൻ്റെ ഒരു മുതലാളി. ആ മുതലാളിയുടെ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന അടിമയായിരുന്നു മുബാറക്ക്. ഒരു ദിവസം നൂഹ് മുതലാളി തോട്ടം സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. തോട്ടത്തിലൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്ന് ക്ഷീണിച്ച് ഇരുന്നപ്പോ മുബാറക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു, മുബാറക്കേ, നമ്മുടെ തോട്ടത്തിൽ നിന്ന് നല്ല മധുരമുള്ള ഒരു പഴം കൊണ്ടുപോവാ, എനിക്ക് കഴിക്കാനാണ് എന്ന് പറഞ്ഞു. അലി മുബാറക്ക് ഇങ്ങനെ പോയിട്ട് നല്ലൊരു പഴം കൊണ്ടു കൊടുത്തു. തിന്നു നോക്കുമ്പോ ഭയങ്കര പുളിയാ, ഇതെന്താ ആളെ കളിയാക്കണത്, മധുരമുള്ള ഒന്ന് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. രണ്ടാമതും പോയിട്ട് വേറൊന്ന് കൊണ്ടു കൊടുത്തു, കാണാനൊക്കെ നല്ല രസമുണ്ട് പക്ഷെ ഭയങ്കര പുളിയാ. മൂന്നാമതൊന്ന് കൊണ്ടുവന്ന് കൊടുത്തു, അതും പുളിയായപ്പോ നൂഹ് മുതലാളി ചോദിച്ചു, അല്ല മുബാറക്കേ, എത്ര കാലമായി എന്റെ തോട്ടത്തിൽ നീ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴും ഈ തോട്ടത്തിലെ മധുരമുള്ളതേതാ പുളിയുള്ളതേതാ എന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു മുബാറക്ക് പറഞ്ഞു, മുതലാളി, ഈ തോട്ടത്തിലെ മധുരമുള്ളതും പുളിയുള്ളതും നോക്കാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ല, ഈ തോട്ടത്തിന്റെ സംരക്ഷണമാണ് നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഉത്തരവാദിത്ത ബോധത്തെ കുറിച്ച് പറയണ്ട, ഇവിടെ വലിയൊരു സംഗതിയാണ്. ഒരു മനുഷ്യനെ ഏൽപ്പിച്ച പണിയെടുക്കുക, ഏൽപ്പിക്കാത്ത പണിയെടുക്കാതിരിക്കുക എന്നൊക്കെയുള്ളത് ഇവിടെ. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കലും മദീന പള്ളിയുടെ ചെരുവിൽ നിന്ന് കുട്ടികൾ കരയുന്നത് പോലത്തെ ഒരു കരച്ചിൽ കേട്ടു എന്നാണ്. സഹാബികൾ ചെന്ന് നോക്കുമ്പോ ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തലയിൽ ഇങ്ങനെ കൈകെട്ടിയിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അല്ല അമീറുൽ മുഅ്മിനീൻ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയണത് എന്ന് ചോദിച്ചപ്പോ കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, അങ്ങോട്ട് നോക്കി, സക്കാത്തിന്റെ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതിൽ നിന്ന് ഒരു മണി ഗോതമ്പായിരുന്നു കയ്യില്. നാളെ അള്ളാഹിന്റെ കോടതിയിൽ, ഉമറെ, അള്ളാഹുവിന്റെ അടിമകൾ നിന്നെ സക്കാത്തിന്റെ മുതൽ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് അത് നീ എന്തിനെ നഷ്ടപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയുക എന്നാലോചിച്ച് കരയുകയാണെന്ന് സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അബ്ദുല്ലാഹി മുബാറക് പറഞ്ഞു, മുതലാളി, ഇവിടുത്തെ പഴങ്ങളുടെ രുചി അറിയാൻ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചിട്ടില്ല, ഇതിന്റെ സംരക്ഷണെ നിന്നെ ഏൽപ്പിച്ചിട്ടുള്ളൂ. അള്ളാഹുവാണേ സത്യം, ഈ തോട്ടത്തിൽ മധുരമുള്ള പഴമേതാണെന്നും പുളിയുള്ള പഴമേതാണെന്നും എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. നൂഹ് മുതലാളി മുബാറക്കിനെ കൂട്ടിയിട്ട് പെരേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഭാര്യ സഹധർമ്മിണി, എനിക്കൊരാശയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഭാര്യ ചോദിച്ചു, എന്താ നിങ്ങൾ ആശയം എന്ന് ചോദിച്ചു. നമ്മുടെ മോൾക്ക് നമ്മൾ കുറേ കാലമായിട്ട് ഭർത്താവിനെ അന്വേഷിച്ച് നടക്കല്ലേ, ഞാൻ ഇന്ന് തോട്ടത്തിൽ ചെന്നപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവം ഉണ്ടായി, എനിക്ക് തോന്ന നമ്മളെ മുബാറക്കിനെ കൊണ്ട് നമ്മളെ മോളെ കെട്ടിച്ചാലോ എന്ന് തോന്ന. ഭാര്യ പറഞ്ഞു, ഞാനത് മോളോടൊന്ന് ചോദിക്കാം, മോളോട് ചോദിക്കട്ടെ പറഞ്ഞു. ഉടൻ തന്നെ മകളെ വിളിച്ചു തള്ള പറഞ്ഞത്, ശ്രദ്ധിച്ചു കേട്ടു ജവാബിതാണുണ്ടായത്, മക്കൾക്ക് ഗുണമല്ലാത്തതൊന്നും തന്നെ മാതാപിതാക്കളിൽ നിന്ന് വരുമോ പൊന്നെ, അതിനാല് നിങ്ങൾക്കിഷ്ടമായി തോന്നുന്നത് എനിക്കിഷ്ടമാണതിലാണ് തൃപ്തിയുമുള്ളത്. ഉടൻ തന്നെ താൻ തൻ്റെ അടിമയെ ഇത്തുക്കാക്കി ഒരു ചെറിയ സദ്യ നടത്തി മരുമകനാക്കി ലോകത്ത് എമ്പാടും പ്രസിദ്ധം ഉള്ള
ഇബ്നുൽ മുബാറക്കിന് ഉമ്മയാണ് തള്ളാ.